പാർട്ടി പ്രവർത്തകർ ആ ഡീലിനെതിരെ പ്രതികരിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളൊരു വലിയ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് യു ഡി എഫ് എന്നെ സ്ഥാനാർത്ഥിയായി ഇവിടെ നിയോഗിച്ചത്. ആ കാരണം കൊണ്ട് തന്നെ മതനിരപേക്ഷ കക്ഷികൾ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതാണ് എന്റെ പ്രതീക്ഷ. പക്ഷേ മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പോഴും തിരുവനന്തപുരം നഗരത്തിൽ 4 നിയോജകമണ്ഡലങ്ങളിൽ 2 വീതം ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും പങ്കിട്ടെടുത്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിയമവും തിരുവനന്തപുരം ബി ജെ പിയും വട്ടിയൂർക്കാവും കഴക്കൂട്ടും സി പി എമ്മും എന്നുള്ള രീതിയിലേക്കൊരു ഡീൽ ഇപ്പൊ നടക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ 4 മണ്ഡലങ്ങളിൽ അവിടെ സി പി എം ബി ജെ പി ഡീൽ എന്നാണ് സ്ഥാനാർത്ഥി, നിയമത്തെ സ്ഥാനാർത്ഥി കൂടിയായ മുരളീധരൻ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വട്ടിയൂർക്കാവിലും ഒപ്പം കഴക്കൂട്ടത്തും ബി ജെ പി വോട്ടുകൾ സി പി എമ്മിനെന്നും നേമത്തും തിരുവനന്തപുരത്തും തിരിച്ച് സി പി എം ബി ജെ പിക്ക് വോട്ട് ചെയ്യും. ഈ ഡീൽ രാഷ്ട്രീയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അത് നിഷേധിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇന്നത്തെ മുരളീധരൻ്റെ ആക്ഷേപം വളരെ ഗൗരവതരമായി കാണപ്പെടുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ന്യൂനപക്ഷ വോട്ടുകളുമായി ബന്ധപ്പെട്ട് ഏകീകരണമുണ്ടാക്കാനുള്ള സി പി എമ്മിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇതെന്ന ആക്ഷേപവും ആ തരത്തിൽ മുരളീധരൻ ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ വാർത്ത, ഇന്ന് മുരളീധരനെ കണ്ട് ഈ വിഷയം സംസാരിച്ച കാർത്തിക്കിലേക്ക് തന്നെ ആദ്യം ഒന്ന് പോകാം. കാർത്തിക്, ഇന്ന് മുരളീധരൻ പറഞ്ഞ ഗൗരവതരമായ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ ഡീൽ രാഷ്ട്രീയം അത് കുറേ ദിവസങ്ങളായി ചർച്ചയിലുണ്ട്. നേമത്തെയൊക്കെ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ വന്നപ്പോൾ പലപ്പോഴും ഈ ആക്ഷേപങ്ങൾ ഉയർന്നതുമാണ്. ഇന്ന് അദ്ദേഹം ഒന്നുകൂടി കടത്തി 4 മണ്ഡലങ്ങൾ എന്ന് പറയുകയാണ്, തിരിച്ചും മറിച്ചും വോട്ട് ചെയ്യും എന്ന രീതിയിൽ. അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരാംശം എന്താണ് വളരെ പെട്ടെന്ന്? വലിയ രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാദമാണ് ഇന്ന് രാവിലെ കെ മുരളീധരൻ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ച് നേമം ലക്ഷ്യമാക്കി കോൺഗ്രസ് ആദ്യഘട്ടം മുതൽ വലിയ പ്ലാനിംഗ് നടത്തി ഏറ്റവും ഒടുവിൽ ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കി. ഒടുവിൽ പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ ആ സ്ഥാനാർത്ഥി തന്നെ ഡീൽ എന്ന ആരോപണവുമായി മുന്നോട്ട് വരുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ബാലശങ്കറിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട സി പി എം ബി ജെ പി ഡീൽ അത്തരത്തിൽ അന്തർധാരയുമായി അതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചർച്ചകൾ സജീവമായിരുന്നു. എന്നാൽ നിയമത്തെ സംബന്ധിച്ച് അത്തരം ചർച്ചകൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പിന് 2 ആഴ്ചയിൽ താഴെ മാത്രം ശേഷിക്കുകയാണ് കെ മുരളീധരൻ ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് തിരുവനന്തപുരത്ത് 4 മണ്ഡലങ്ങളിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഇപ്പോൾ തന്നെ അന്തർധാര സജീവമാണ്. അവർ ഏറെക്കുറെ ഈ 4 മണ്ഡലങ്ങൾ പങ്കിട്ടെടുത്തു കഴിഞ്ഞു എന്ന വാദമാണ്, എന്ന ആരോപണമാണ് കെ മുരളീധരൻ മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം പറയുന്നത് നേമത്തും തിരുവനന്തപുരത്തും ബി ജെ പിക്ക് അനുകൂലമായി നിലപാട് എൽ ഡി എഫ് എടുത്തു കഴിഞ്ഞു. എന്നാൽ വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും ബി ജെ പി ആകട്ടെ എൽ ഡി എഫിന് സഹായകരമാകുന്ന നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. ഇതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം. പ്രധാനമായും ഈ 4 മണ്ഡലങ്ങളിൽ സി പി എമ്മും ബി ജെ പിയും 2 വീതം പങ്കിട്ടെടുത്തു എന്ന് അദ്ദേഹം പറയുന്നു. കരുത്തനായ യു ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ നേമത്തേക്ക് എത്തി പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ ഇത്തരത്തിൽ ഒരു ഡീൽ എന്ന ആരോപണം മുന്നോട്ട് വെക്കുമ്പോൾ അത് ഏറെ രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിക്കുകയും അതോടൊപ്പം തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ്. അത് തന്നെയാണ് പ്രധാനം. ഈ ന്യൂനപക്ഷ വോട്ടുകളുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരണത്തിന് അല്ലെങ്കിൽ അത് വിള്ളൽ ഉണ്ടാക്കാനുള്ള, അത് കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശശി തരൂരിൻ്റെ വിജയത്തിനൊക്കെ ഒരുപാട് സഹായിച്ച ഒരു ഘടകമാണ് തിരുവനന്തപുരത്തെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലടക്കം തിരുവനന്തപുരം മണ്ഡലത്തിലടക്കമുള്ള ന്യൂനപക്ഷ വോട്ടുകൾ. അതിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രത്തോളമുണ്ട്? കാർത്തിക്, തിരുവനന്തപുരം നേമം മണ്ഡലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ ന്യൂനപക്ഷ മേഖലകളിൽ കിട്ടിയ വോട്ട് അതാണ് ജയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഏറെ നിർണായകമായത്. ജയിച്ച സ്ഥാനാർത്ഥികൾ അത്തരത്തിൽ അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഘട്ടത്തിലും പ്രചരണം ശക്തമാക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. നേമത്തെ വി ശിവൻകുട്ടിയാകട്ടെ അമ്പലത്തറ മുതൽ കമലേശ്വരം വരെ ഉള്ള വാർഡുകളിൽ വളരെ ശക്തമായ പ്രചരണം നടത്തുന്നു. അതോടൊപ്പം തന്നെ കൃഷ്ണകുമാർ അടക്കമുള്ളവർ തീരദേശത്ത് വിട്ട് നഗരത്തിലെ വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രചരണം ശക്തമാക്കുന്നു. ഇത്തരത്തിൽ ഉള്ള ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കെ മുരളീധരൻ ഗൗരവകരമായ ഒരു ആരോപണം മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം.
തീരദേശ വാർഡുകൾ, പ്രത്യേകിച്ച് 10 മുതൽ 12 വാർഡുകൾ വരെ തീരദേശം ഉൾപ്പെടുന്ന വാർഡുകളുണ്ട്. ഈ വാർഡുകളിലാകട്ടെ ആ വാർഡുകളിൽ നിന്ന് ലഭിക്കുന്ന വോട്ടുകളാണ് ജയ പരാജയങ്ങൾ നിർണയിക്കുന്നതിൽ നിർണായക ഘടകമാകുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമം എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന ഗുരുതര ആരോപണം യു ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും നേമം അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഏതാണ്ട് 50,000-ത്തിലോളം വോട്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഉണ്ട്. ആ ന്യൂനപക്ഷ വോട്ടുകളിൽ ഏതാണ്ട് 35,000-ത്തോളം പോൾ ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ആ വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തിരിച്ചുവരാം. ശ്രീ രാധാകൃഷ്ണ മേനോൻ, ബി ജെ പി നേതാവ് ശ്രീ രാധാകൃഷ്ണ മേനോൻ, ഒപ്പം സി പി എം ജില്ലാ സെക്രട്ടറി ശ്രീ അനാവൂർ നാഗപ്പൻ എന്നിവർ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അനാവൂർ നാഗപ്പൻ, ഇത്തരത്തിൽ ഒരു ആക്ഷേപമാണ് മുരളീധരൻ ഉന്നയിച്ചിരിക്കുന്നത്. 4 മണ്ഡലങ്ങളിലാണ് അദ്ദേഹം പറയുന്നതനുസരിച്ച് ഡീല്. അത് വട്ടിയൂർക്കാവില്, തിരുവനന്തപുരത്ത്, നേമത്ത്, ഒപ്പം കഴക്കൂട്ടത്ത്. ഒപ്പം അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി സി പി എം രാത്രി കൂട്ടുകെട്ട് എന്നാണ്. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷങ്ങൾ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതിനുള്ള മറുപടി, മുരളീധരനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ബി ജെ പിയുമായി ഉണ്ടാക്കിയിട്ടുള്ള ഡീല് അത് മറച്ചു വെക്കാൻ വേണ്ടിയുള്ള വെപ്രാളത്തിലാണ് മുരളീധരൻ ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസ് കേരളത്തിലുണ്ടാകെ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ള കൂട്ടുകച്ചവടം ഇതിനകം തന്നെ പുറത്തുവന്നതിനുള്ള പരിഭ്രാന്തിയാണ് മുരളീധരനെ ഇത്തരമൊരു വർത്തമാനത്തിലേക്ക് നയിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അതിലേക്ക് വരാം. ആർ വി രാജേഷും കോൺഗ്രസ് നേതാവ് അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. ആദ്യം ശ്രീ രാധാകൃഷ്ണ മേനോൻ, ഇത് ഈ ഡീൽ എന്ന വാക്ക് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുടനീളം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെത്തുമ്പോൾ പ്രത്യേകിച്ചും അത് വലിയൊരു സംസാര വിഷയമായി മാറുന്നു. ആ തരത്തിലുള്ള മുൻകാല തെരഞ്ഞെടുപ്പ് ചിത്രങ്ങൾ, തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നത്. ഇന്ന് മുരളീധരൻ ആ വിഷയം കുറച്ചുകൂടി സജീവമാക്കിയിരിക്കുകയാണ്. എങ്ങനെ കാണണം, എന്തായിരിക്കും അദ്ദേഹം അത് പറഞ്ഞതിനൊരു ലക്ഷ്യം വെക്കുന്നത്? ശ്രീ മേനോൻ, ആർ വി രാജേഷിലേക്ക് പോകേണ്ടതുണ്ട്. ശ്രീ രാധാകൃഷ്ണനിലേക്ക് തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ശ്രീ അനാവൂർ നാഗപ്പനും ടെലഫോൺ ലൈനിലുണ്ട് എന്ന് കരുതുന്നു. രാജേഷ്, നേമത്തെ നിങ്ങളുടെ ശക്തനായ സ്ഥാനാർത്ഥി ശ്രീ മുരളീധരൻ അത്തരത്തിൽ ഒരട്ടിമറി പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ അത് അദ്ദേഹം മുൻകൂട്ടി കാണുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന്? ഒരട്ടിമറി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഈ ഗൂഢാലോചന അതല്ലെങ്കിൽ രാഷ്ട്രീയ ഡീലുകൾ, ആ ഡീലുകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ജനങ്ങൾ യു ഡി എഫിനെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമതൊരു കാര്യം, ശ്രീ അനാവൂർ നാഗപ്പനയുടെ പറഞ്ഞ ചില കാര്യങ്ങൾ, ബി ജെ പി കോൺഗ്രസ് ബാന്ധവം എന്നുള്ളത് ഇത് കാലാകാലങ്ങളിലായി സി പി എം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഴകി തുരുമ്പിച്ച പഴമൊഴിയാണ്. ഇതൊന്നും കേരളത്തിൽ വിലപ്പോവില്ല. കാരണം ഇന്ത്യയിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ഒരു മുദ്രാവാക്യവുമായി അധികാരത്തിരിക്കുന്നവർ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്ന ബി ജെ പി, ആ ബി ജെ പിയുമായി കോൺഗ്രസ് ധാരണയുണ്ട് എന്ന് തലയ്ക്ക് സ്ഥിരതയുള്ള ആരെങ്കിലും പറയുമോ? യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുക, രഹസ്യമായി ശ്രീ കെ മുരളീധരൻ പറഞ്ഞ പോലെ രാത്രിയിൽ ബാന്ധവം ഉണ്ടാക്കുക, അതിനുശേഷം തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുമ്പോൾ ഇത്തരം ബാന്ധവം കോൺഗ്രസുമായിട്ടുണ്ട് എന്ന് പകൽ നിന്ന് വിളിച്ചു പോവുക, ഇതാണ് കഴിഞ്ഞ കുറെ നാളുകളായി സി പി എം കേരളത്തിൽ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും കേരളത്തിന്റെ പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ വോട്ടർമാരുടെ പൊതുബോധത്തെ മാറ്റിമറിക്കാൻ വേണ്ടി കഴിയുകയില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഇവിടെ ഏതു തരത്തിലുള്ള ധാരണകളാണ് രൂപപ്പെട്ടു വരുന്നത്. ഇപ്പൊ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാ കാലഘട്ടത്തിലും ബി ജെ പി എന്നല്ലെങ്കിൽ ജനസംഘത്തിന് ഒരു രാഷ്ട്രീയ മാന്യത ഉണ്ടാക്കി കൊടുക്കാൻ അവരുമായി ഇത്തരത്തിലുള്ള പരസ്യമായ ബാന്ധവം ഉണ്ടാക്കിയ ഡീലുകൾ ഉണ്ടാക്കിയ, അതിന്റെ പേരിൽ രാജ്യം ഭരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലെ ഇടതുപക്ഷവും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുമാണ്. ആ പാർട്ടി കേരളത്തിൽ ഇന്ന് ആ പാർട്ടിക്ക് അധികാരം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് പിണറായി വിജയൻ അധികാരമില്ലാത്ത ഒരു കാര്യം ചിന്തിക്കാൻ പോലും പിണറായി വിജയനോ മാർക്സിസ്റ്റ് പാർട്ടിക്കോ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് ആരുമായും ധാരണ ഉണ്ടാക്കാം. തെരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പിയുമാണെങ്കിൽ ബി ജെ പി ഏത് വർഗീയ കക്ഷികളുമായി വേണമെങ്കിലും ധാരണ ഉണ്ടാക്കി. വിഷയം ഈ ലാഭം, അങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ ലാഭം എന്തായാലും ബി ജെ പിക്കും സി പി എമ്മിനുമാണ്. അവർക്ക് പ്രതീക്ഷിക്കാത്ത ചില സീറ്റുകളിൽ വിജയം നേടാൻ സി പി എമ്മിന് സാധിക്കും. അപ്പം ബി ജെ പിക്ക് 4-5 സീറ്റ് എന്ന് പറഞ്ഞ്
തങ്ങളുടെ സീറ്റ് വർധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തെടുക്കാനും പറ്റും. നഷ്ടം സംഭവിക്കുക കോൺഗ്രസിനുമായിരിക്കും. അതൊരു പക്ഷേ ഈ മുതിർന്ന നേതാവായ മുരളീധരൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് തനിക്ക് മനസ്സിലായി എന്ന് പറയുന്നത് അത്ര ഗൗരവമല്ലാത്ത അങ്ങനെ തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ലല്ലോ. സാധാരണഗതിയിൽ സിപിഎമ്മും ബിജെപിയും ഇത്തരം ധാരണകൾ ഉണ്ടാക്കുമ്പോൾ ആ ധാരണകൾ പുറത്തു വരാറില്ല. പക്ഷെ ഇപ്പോ ബാലശങ്കറിന്റെ RSSന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന അതല്ലെങ്കിൽ RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ മുൻ എഡിറ്ററായിരുന്ന ബാലശങ്കറിന്റെ വെളിപ്പെടുത്തലോടുകൂടിയാണ് ഇത് പൊതുമണ്ഡലം ചർച്ച ചെയ്തത്. ഇതൊരു നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകനോ ഏതെങ്കിലും കോൺഗ്രസ് നേതാവോ അല്ല ഫസ്റ്റ് ഈ ആരോപണം ഉന്നയിച്ചത്. ബിജെപിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള പ്രധാനമന്ത്രിയുമായി പോലും കേന്ദ്ര നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമുള്ള ബാലശങ്കർ പറയുന്നു കേരളത്തിൽ സിപിഎമ്മും ബിജെപിയും തമ്മിൽ ധാരണകളുണ്ട്, ചില മണ്ഡലങ്ങളിൽ ധാരണയുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആ ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് മുന്നോട്ട് പോകുന്നത്. ആ ബാലശങ്കറിന്റെ ആരോപണത്തോടുകൂടിയാണ് ആ വെളിപ്പെടുത്തലോടുകൂടിയാണ് ഇത് കേരളത്തിന്റെ പൊതുമണ്ഡലം ചർച്ച ചെയ്തത്. അല്ലെങ്കിൽ ഈ ധാരണ ഒരുപക്ഷെ പൊതുജനം അറിയാതെ വോട്ടർമാരറിയാതെ മുന്നോട്ട് പോകേണ്ട ഒരു ധാരണയായിരുന്നു. അതുകൊണ്ട് ഈ ധാരണ പൊളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ പൊതുജനം ഇത് അറിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള വർഗീയ കക്ഷികളുമായി സിപിഎം എന്ന് പറയുന്ന മതേതരത്വം അല്ലെങ്കിൽ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പുറമെ പറയുന്ന ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്ന ധാരണകൾ ജനം അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതിനനുസരിച്ച് കേരളത്തിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞോട്ട് ചെയ്യും. തിരിച്ചു വരാൻ രാജേഷ് ടെലിഫോൺ ലൈനോട്. രാജേഷ് മേനോൻ, ഈ സിപിഎം ബിജെപി രാത്രി കൂട്ടുകെട്ട് അതിന്റെ ഭാഗമായാണ് കഴക്കൂട്ടത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഘർഷവും പോലീസ് സ്റ്റേഷൻ മാർച്ചും കുത്തിയിരിപ്പും ഒക്കെ എന്നാണ് മുരളീധരൻ പറയുന്നത്. അത് അത്തരത്തിലൊരു കൂട്ടുകെട്ട് നാല് മണ്ഡലത്തിലെങ്കിലും ഉണ്ട്, അതിന്റെ ലാഭം കൊയ്യാൻ ഈ രണ്ട് പാർട്ടികളും ശ്രമിക്കുന്നു എന്ന ആക്ഷേപത്തിനുള്ള മറുപടി. കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം തന്നെ അച്ഛൻ ആനപ്പുറത്ത് കയറിയത് കൊണ്ട് മകന്റെ പിൻഭാഗത്ത് തഴമ്പുണ്ട് എന്ന ഭാവത്തിലുള്ള രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയവുമായി അദ്ദേഹം നിയമത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ച ഒരു റിസൾട്ടോ സമീപനമോ ഒന്നും അവിടുത്തെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആരോപണത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു നിരാശയിൽ നിന്ന് ഉയർന്ന ഒരു ആരോപണം അദ്ദേഹത്തിന് അവിടെ നേമത്ത് പോകും, ഞാൻ ഇപ്പോ ബി ജെ പിയെ തറവറ്റിക്കും എന്നൊക്കെ വെല്ലുവിളിച്ച് വലിയ അന്തരീക്ഷമായിരുന്നല്ലോ. നിയമമായിരുന്നു ഏതാണ്ട് ഒന്ന് രണ്ട് ആഴ്ചക്കാലം നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ച. അപ്പൊ അങ്ങനെയുള്ള ചർച്ചയിൽ അവസാനം ഞാനിതാ ഏറ്റെടുക്കുന്നു, ഗോദായിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ വലിയൊരു ഫയൽമാന്റെ വേഷത്തിലാണ് അദ്ദേഹം ഇപ്പൊ അങ്ങോട്ട് പോയത്. അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ മസിലൊക്കെ ധാരാളമായിട്ട് കാണിച്ചിട്ടും അവിടുത്തെ സമൂഹത്തിൽ അതിന് വലിയ പ്രസക്തി കിട്ടിയില്ല എന്ന് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആരോപണത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. ആ ഒരു നിരാശയിൽ നിന്ന് ഉയരുന്ന ആരോപണം എന്നതിനപ്പുറത്ത്, കാരണം ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ പ്രദേശത്തും എല്ലായ്പ്പോഴും ഉണ്ടാവുന്നത് കോൺഗ്രസും സിപിഎമ്മും തമ്മിൽ, യുഡിഎഫും എൽഡിഎഫും തമ്മിലാണ്. കാരണം ബിജെപി എവിടെങ്കിലും ജയിക്കാൻ പോകുന്നു അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടാൽ അവര് ഒരുമിക്കുകയും അവരുടെ ഏത് സ്ഥാനാർത്ഥിയാണോ മുന്നിൽ വരാൻ സാധ്യത അവർക്ക് വേണ്ടി ഇവര് ഒരുമിച്ച് തന്നെ നിലപാടെടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയമാണ് കേരളത്തിൽ കാലങ്ങളായി ഈ ഇടതു വലത് മുന്നണികൾ സ്വീകരിച്ചു വരുന്നത്. ദയവായി ഒന്ന് ശ്രീ അനാവൂർ നാഗപ്പൻ, ശ്രീ രാധാകൃഷ്ണൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം കാലാകാലങ്ങളായി അങ്ങനെ സ്വീകരിക്കുന്നുണ്ട് കോൺഗ്രസും സിപിഎമ്മും തമ്മിൽ. അദ്ദേഹം നേരത്തെ ബി ജെ പി നേതാക്കളൊക്കെ പറഞ്ഞ ഉദാഹരണം ഒന്ന് വട്ടിയൂർക്കാവും മറ്റൊന്ന് മഞ്ചേശ്വരവുമാണ്. അവിടെ കുറഞ്ഞ വോട്ടുകൾക്ക് അല്ലെങ്കിൽ സുരേന്ദ്രനൊക്കെ 87 വോട്ടുകൾക്ക് തോറ്റ സ്ഥലത്ത് വിജയപ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ടാകുന്നിടത്ത് ഇങ്ങനെ ഒരു ഡീൽ നടക്കുന്നു, അത് നേരത്തെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതാണ് ഇതിന്റെ അടിസ്ഥാനം എന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസും ബി ജെ പി തമ്മിൽ പല സ്ഥലത്തും വോട്ട് പരസ്പരം ചെയ്തിട്ടുള്ളത് നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ പല മണ്ഡലങ്ങളിലും അവർ കച്ചവടങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ മാത്രമല്ല, മുമ്പ് കെ ജി മാരാറടക്കം നിരവധി ആളുകൾ നിലത്തിക്കൊണ്ട് അവർ വോട്ട് കച്ചവടം ചെയ്ത കഥയെല്ലാം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. നമ്മുടെ അത് ഒരു അത് നമ്മൾ ഒരു തുടർക്കഥയായി കേരളത്തിൽ നടപ്പാകുന്നുണ്ട്, നടപ്പാക്കുന്നുണ്ട്. ഇപ്പോ മുരളീധരന്റെ അഭിപ്രായം പറഞ്ഞത് മുരളീധരൻ അവിടെ പോയി ഇത്രയും വലിയ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി ചെന്നിട്ടും വലിയ ശ്രദ്ധയൊന്നും നിയമത്ത് മുരളീധരന് കിട്ടുന്നില്ല. അവരുടെ പരിമിതരാണ് ഒരു ആരും ശ്രദ്ധിക്കുന്നില്ല മുരളീധരനെ എന്നതാണ് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ആരും ശ്രദ്ധിക്കാത്തൊരു സ്ഥാനാർത്ഥിക്ക് മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി അദ്ദേഹം പുറപ്പെടുവിച്ച പുതിയ ഇടപാടുകൾ, അതിൽ കൂടുതൽ ഇതിന് യാതൊരു അർത്ഥവുമില്ല. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എല്ലാ കാലത്തും വോട്ട് കച്ചവടം നടക്കാറുണ്ട്. ഇത്തവണ അവർ പല സ്ഥലങ്ങളിലും വോട്ട് കച്ചവടത്തിന്റെ രീതി നടത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ നാട്ടുകാർക്ക് നന്നായി അറിയാവുന്നതാണ്. മുമ്പ് രഹസ്യമായിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ പരസ്യമായി തന്നെ ആ കച്ചവടം നടക്കുന്ന രീതി. തിരുവനന്തപുരത്ത് ഏതെങ്കിലും മണ്ഡലങ്ങളിൽ താങ്കളുടെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് അനുഭവത്തിൽ അങ്ങനെ ഡീലുണ്ടോ?
അങ്ങനത്തെ ഒരു പ്രശ്നം ഞങ്ങളുടെ മുമ്പില്ല. ഞങ്ങൾ ബി ജെ പിയുമായി ബന്ധപ്പെടുന്നതിന് മുരളീധരൻ ഉണ്ടാക്കുന്ന കഥകളാണ്, അതിനൊന്നും യാതൊരു പ്രാധാന്യവുമില്ല അദ്ദേഹത്തിന്റെ വർത്തമാനത്തിന് എന്ന കാര്യത്തിൽ. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അങ്ങനെയെങ്കിലും ഡീൽ തിരുവനന്തപുരത്തെ മണ്ഡലത്തിൽ താങ്കളുടെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് അനുഭവത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ തവണ എങ്ങനെ നേമത്ത് ചേച്ചി നേമത്തിന്റെ സ്ഥാനാർത്ഥി പഴയ യു ഡി എഫ് സ്ഥാനാർത്ഥി പരിശോധന പറഞ്ഞേ നിങ്ങൾ കേട്ടില്ലേ? പക്ഷെ ഇത്തവണ ഒരു മാറ്റമുണ്ട്, എല്ലാവർക്കും അറിയാവുന്നല്ലേ. കഴിഞ്ഞ തവണ യു ഡി എഫ് എങ്ങനെയാണ് ബി ജെ പിക്ക് കോൺഗ്രസ് ദാനം കൊടുത്തുകൊണ്ടതല്ലേ അത്? ഇത്തവണ അവർ കരുതലോട് തന്നെ മുരളീധരനെ പോലെ ഒരു കരുത്തനെ അവിടെ ഇറക്കിയിട്ടുണ്ട്. അല്ല, മുരളീധരൻ അവിടെ ഒരു കരുതലുമില്ല. മുരളീധരനെ അവിടെ ആരും ശ്രദ്ധിക്കുന്നുമില്ല. അത് മുരളീധരൻ അവിടെ പിന്നെ വിജയിക്കാനും പോണില്ല. മുരളീധരൻ ആരും അത്ര കാര്യമായി നിയമത്തെ എടുത്തിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കാര്യമായി എടുക്കാത്തതുകൊണ്ടാണ് ഇത്തരം പ്രസ്താവന അദ്ദേഹം പുറപ്പെടുവിക്കുന്നത്. രാജേഷ് മറുപടി. അല്ല, കെ മുരളീധരനെ കാര്യമായി എടുത്തിട്ടുണ്ടോ എന്നുള്ളത് വോട്ട് പെട്ടി ഒട്ടിക്കുമ്പോൾ മനസ്സിലാവും. വളരെ വ്യക്തമായി പറഞ്ഞു രാജേഷ്, പറഞ്ഞോളൂ. ആ, വളരെ വ്യക്തമായി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവിടെ വലിയ വിജയമാണ് യു ഡി എഫിന് ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇത്തരം വോട്ട് കച്ചവടം ആരോപിച്ച ആളുകൾ ഇന്ന് ഞാൻ വളരെ വ്യക്തമായി പറയാം, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ധാരണകളെല്ലാം പുറത്തു വന്നിരിക്കുകയല്ലേ. പിന്നെ ആ പുറത്തു വന്ന ധാരണകളെ കുറിച്ച് എന്തെങ്കിലും മറുപടി സി പി എം പറയുന്നുണ്ടോ? ഇവിടെ അനൗർദാഗത്തിനൊക്കെ പറഞ്ഞല്ലോ, ഈ തിരുവനന്തപുരത്തല്ലേ ശ്രീ എമ്മിന് ഈ ഗവൺമെന്റ് അവസാനത്തെ ക്യാബിനറ്റ് കൂടി 4 ഏക്കർ സ്ഥലം കൊടുത്തത്. എന്തിനു വേണ്ടിയാ കൊടുത്തത്? അവിടെ ബി ജെ പിയും സി പി എമ്മുമായുള്ള ധാരണകൾക്ക് ചുക്കാൻ പിടിച്ച ആളാണ് ശ്രീ എം. അദ്ദേഹത്തിന്റെ ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ സി പി എമ്മുമായുള്ള ബന്ധത്തെക്കുറിച്ച് ശ്രീ എം ജയരാജനടക്കമുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇവിടെ മസ്കറ്റ് കോടതിയിൽ ചർച്ച നടത്തിയത് ആരൊക്കെയാണ്? ഈ ബി ജെ പി നേതാക്കളും മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ ഒരുമിച്ചിരുന്ന്, കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തിയില്ലേ? അതിന്റെയൊക്കെ ജാള്യത മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഇത്തരം ധാരണകൾ ഉണ്ടാക്കുകയും രഹസ്യമായി ധാരണ ഉണ്ടാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് കണ്ണായ സ്ഥലത്ത് കോടിക്കണക്കിന് രൂപ വിലയുള്ള സർക്കാരിന്റെ സ്ഥലം ശ്രീ എമ്മിനെ പോലുള്ള ആളുകൾക്ക് പതിച്ചു കൊടുക്കുകയും ചെയ്ത്. ഒരു വ്യവസായം തുടങ്ങാനല്ല, ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭം തുടങ്ങാനല്ല, ഇത് കൊടുത്തിരിക്കുന്നത് യോഗ സെന്റർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ ഡീലിന് ഉദ്ദിഷ്ട കാര്യത്തിൽ ഉപകാരസ്മരണ എന്നുള്ള രീതിയിലേക്കാണ് ഡീലിന് നേതൃത്വം നൽകിയ ആളിന് ബ്രോക്കർ ഫീസ് കൊടുക്കുന്നത് പോലെ തിരുവനന്തപുരത്ത് വസ്തു പതിച്ചു കൊടുക്കുന്നു. എന്തൊക്കെയാ കേരളത്തിൽ ഗവൺമെന്റ് ഭരണം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഈ രീതിയിലേക്കുള്ള ധാരണ ഉണ്ടാക്കിയ ആളുകൾ ഇത് നിയമം ഞങ്ങൾ പിടിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും നിയമത്ത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിക്കും ആർ എസ് എസിനും ഇത്തവണ കേരളത്തിന്റെ നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇനി കേരളത്തിന്റെ നിയമസഭയിൽ ബി ജെ പി മുക്ത കേരള നിയമസഭയാവും ഈ വരുന്ന നിയമസഭ ഉണ്ടാകാൻ പോകുന്നത്. 15-ാം ഇത് ഈ ആക്ഷേപം, ഈ ഡീൽ എന്ന വിഷയം നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാക്കിയത് ശ്രീ ബാലശങ്കറിന്റെ ആക്ഷേപമാണ്. ചെങ്ങന്നൂരുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് ഇത്തരത്തിൽ ചില കച്ചവടങ്ങൾ നടക്കുന്നു എന്ന് മുരളീധരൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുള്ള അടിസ്ഥാനം ഈ ആക്ഷേപമാണെന്നും പറയുന്നു. അല്ല, അങ്ങനെ ഒരു ആക്ഷേപത്തിന് വലിയ പ്രസക്തി ഇല്ല എന്ന് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും കേന്ദ്ര മന്ത്രിമാരും അടക്കം ബി ജെ പിയുടെ മുതിർന്ന ആളുകളൊക്കെ അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് തന്നെ പ്രതികരിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം അതൊരു ഒരാള് രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഒരാളുടെ അഭിപ്രായം പറഞ്ഞു എന്നതിനപ്പുറത്ത് പ്രസക്തിയില്ലാത്ത ഒരു കാര്യത്തെ അത് ഇപ്പൊ ഇന്ന് കെ മുരളീധരനും സി പി എമ്മും ഇതിനകത്ത് പരസ്പരം മത്സരിക്കുന്നത് ന്യൂനപക്ഷ വോട്ട് എങ്ങനെ നേടിയെടുക്കാമെന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടി ഇവരുടെ ഒരു ധാരണ ബി ജെ പി ആയിട്ട് അവർ കൂടി എന്ന് പ്രചരിപ്പിക്കുക, മറ്റൊരു കൂടി എന്ന് പ്രചരിപ്പിക്കുക, അതിന്റെ കേരളത്തിൽ ന്യൂനപക്ഷ വോട്ട് സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് പാർട്ടിയും പരസ്പരം മത്സരിക്കുന്നത്. അപ്പൊ അവരുടെ ആ ന്യൂനപക്ഷ വോട്ടിനെ അവരിലേക്ക് കേന്ദ്രീകരിക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായി അവരുയർത്തുന്ന ഒരു ഒരു ആരോപണം എന്നതിനപ്പുറത്ത് ഇതിന് പ്രസക്തിയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ അതേസമയം അവർ തമ്മിൽ ബി ജെ പി എവിടെയും ജയിക്കാതിരിക്കാൻ, കാരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരിക്കുന്ന ഒരു സമഗ്ര മാറ്റം, പുതിയ ഇന്ത്യയിലേക്കുള്ള ഒരു പ്രയാണം, അത് കേരളവും ആഗ്രഹിക്കുന്നു, കേരളീയ സമൂഹം അതിനനുസൃതമായി ചിന്തിക്കുന്നു, അവരതിനായി കാത്തിരിക്കുന്നു. ആ ഒരു സമീപനം പ്രകടമാവുമ്പോൾ അതിനെ ഊതിക്കെടുത്താനോ തച്ചു തകർക്കാനോ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് കുറേയേറെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇവരെ ഉയർത്തുന്നുണ്ട്, മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നുണ്ട് എന്നതിനപ്പുറത്ത് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഈ നാട്ടിലെ പൊതുസമൂഹം ഈ വസ്തുതകളൊക്കെ ഇപ്പോൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാലങ്ങളായി LDFഉം UDFഉം പരസ്പരം നടത്തുന്ന ധാരണകളെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണ രൂപപ്പെട്ടിരിക്കുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ ഭരിച്ചാൽ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഭരിച്ചു, ആ ഭരണത്തിനിടയിൽ ഞങ്ങൾ എല്ലാ കേസും മാറ്റിത്തരും, ഇതാണല്ലോ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യവും അതിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത രീതിയിൽ അവര്
വരാനുള്ള ആ ഒരു ഒരു ധാരണയിൽ തന്നെയാണ് അവർ പോകുന്നത്. ഇനിയിപ്പോ ആര് ഭരിച്ചാലും ഇനിയിപ്പോ ഭരണം തുടർച്ച പിണറായിക്ക് ലഭിച്ചാലും യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ പേരിലുള്ള കേസുകളിൽ അവരെ തീർപ്പിട്ടാക്കും, എൽ ഡി എഫിന്റെ പേരിലുള്ള കേസുകളിൽ അവരും പരസ്പരം സഹായിക്കും. ഇടവേളയ്ക്ക് ശേഷം ലഭിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഭാഗത്ത് നിന്നാണ്. അതേപോലെ തിരുവനന്തപുരത്തായാലും അത്തരത്തിലുള്ള മണ്ഡലങ്ങളിലുമൊക്കെ നിങ്ങളെ ഒരുപാട് സഹായിച്ചത് ആ സ്ഥലങ്ങളിലുള്ള ബൂത്തുകൾ എണ്ണുന്ന സാഹചര്യം, അത് നേരത്തെ പലതവണ നമ്മൾ സംസാരിച്ചതും ചർച്ച ചെയ്തതുമൊക്കെയാണ്. ഇവിടെ ഇന്ന് മുരളീധരൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ആ ന്യൂനപക്ഷ ബോട്ടുകളിൽ വിള്ളലുണ്ടാക്കാനാണ് സി പി എം ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത്, അത് വളരെ ഗൗരവതരമായ കാര്യമാണ് എന്ന് മുരളീധരൻ പറഞ്ഞു വെക്കുന്നു. അതിന്റെ അടിസ്ഥാനം എന്താണ്? അല്ല, ന്യൂനപക്ഷ ഓട്ടോ ഭൂരിപക്ഷ ഓട്ടോ എന്നുള്ളതല്ല, കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുകയാണ്. അത് മാത്രമല്ല, കേരളത്തിൽ ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലടക്കം ന്യൂനപക്ഷ വോട്ടുകൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ കോൺഗ്രസിനെ ബി ജെ പി എതിർക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് കോൺഗ്രസ് മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായും ബി ജെ പിക്കെതിരെ വർഗീയ ഫാസിസത്തിനെതിരെ നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് അനുകൂലമായി ഇന്ത്യയിലെയും കേരളത്തിലെയും ന്യൂനപക്ഷങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കേരളത്തിൽ വിശ്വാസ സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ശക്തമായ നിലപാടെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനം അത് യു ഡി എഫും കോൺഗ്രസുമാണ്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ സമുദായവും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും. അപ്പൊ അത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുത്തിരിക്കുന്നു. അപ്പൊ യു ഡി എഫിന് അനുകൂലമായി കേരളത്തിന്റെ രാഷ്ട്രീയം മാറിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ്, മറ്റൊരു മാർഗവുമില്ലാത്തതുകൊണ്ടാണ് ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കാൻ വേണ്ടി സി പി എമ്മിന്റെ നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രീ രാധാകൃഷ്ണ മേനോനൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു, കേരളം കാത്തിരിക്കുന്നു, മോദിയുടെ ഭരണത്തിന്റെ തുടർച്ച കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ അതിന്റെ സ്ഥനീയാവർത്തനം വരാൻ വേണ്ടിയില്ല കേരളം കാത്തിരിക്കുന്നത്. കേരളം കാത്തിരിക്കുന്നത് പെട്രോളിന്റെ വില 100 രൂപയിലേക്ക് അല്ലെങ്കിൽ 90 രൂപയിലേക്ക് എത്തിച്ച ഒരു ഗവൺമെന്റിനെതിരെ, കേന്ദ്ര ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാൻ കേരളം കാത്തിരിക്കുകയാണ്. ഡീസലിന്റെ വില ഇത്രയധികം വർദ്ധിപ്പിച്ച ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാൻ കേരളം കാത്തിരിക്കുകയാണ്. 414 രൂപയിൽ നിന്ന് 980 രൂപയിലേക്ക് ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ച നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാൻ കേരളം കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പാണ് തെരഞ്ഞെടുപ്പ് ദിവസം എത്തിച്ചേരുമ്പോൾ അത് വോട്ടായി പ്രതിഫലിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെതിരായുള്ള ശക്തമായ ജനവികാരവും ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി മേഖലകൾ അവരുടെ ജീവിതത്തെ മുഴുവൻ ബാധിക്കുന്ന രീതിയിലേക്കെടുത്ത ഒരു തീരുമാനം, ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അമേരിക്കൻ കുത്തക കമ്പനിയുമായി അവർക്ക് ധാരണയുണ്ടാക്കിയ ഒരു തീരുമാനം, ഇതുപോലുള്ള നിരവധിയായ കേരളത്തിൽ നടന്നിട്ടുള്ള ഈ അഴിമതികൾ, സ്പ്രിംഗ്ലർ അടക്കമുള്ള നിരവധിയായ അഴിമതികൾ, ഇപ്പൊ ബാർ ലൈസൻസ് അനുവദിച്ചത്, കേരളത്തിന്റെ ബാറുകളുടെ എണ്ണം നിങ്ങൾ പരിശോധിക്കുക, 30 ബാറുണ്ടായിരുന്നത് യു ഡി എഫ് ഗവൺമെന്റ് ഉണ്ടായിരുന്നപ്പോൾ, ഇന്ന് അത് 614 ബാറുകളായി മാറിയിരിക്കുന്നു. അപ്പൊ ഇവിടെ മദ്യമുക്തമാക്കുമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നവർ ജനങ്ങളോട് ചെയ്ത വഞ്ചനയും ചതിയുമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രധാനമായി പ്രതിഫലിക്കുന്നത്. നന്ദി ശ്രീ ആർ വി രാജേഷ്. ഒപ്പം ശ്രീ രാധാകൃഷ്ണ മേനോൻ അടക്കമുള്ള ഈ ചർച്ചയിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട വ്യക്തികൾ. ഏതായാലും നേമം അടക്കം തിരുവനന്തപുരത്തെ 4 മണ്ഡലങ്ങളിൽ സി പി എം ബി ജെ പി ഡീലുണ്ട് എന്ന നേമത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ ആരോപണമാണ് കഴിഞ്ഞ അരമണിക്കൂറായി ചർച്ച ചെയ്തത്. ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ പോലും സി പി എം അത്തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നു എന്ന പരാമർശവും മുരളീധരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ രാഷ്ട്രീയം പൂർണ്ണമാകുന്നു. നമസ്കാരം.